ഹസ്കിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം. കർത്തൃകൽപ്പന എനിക്കുണ്ടായി, മനുഷ്യപുത്ര, നീ ഇസ്രായേൽ പർവ്വതങ്ങളുടെ നേരെ നോക്കി അവയ്ക്ക് വിരോധമായി പ്രവചിക്കുക. ഇസ്രായേൽ പർവ്വതങ്ങളെ, കർത്താധികർത്താവിൻ്റെ വചനം കേൾപ്പീൻ. മലകളോടും കുന്നുകളോടും നേർച്ചാലുകളോടും താഴ്വരകളോടും കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്കെതിരെ വാൾ വരുത്തും. ഞാൻ നിങ്ങളുടെ വിഗ്രഹങ്ങളെ നശിപ്പിക്കും. നിങ്ങളുടെ ബലിപീഠങ്ങൾ ശൂന്യമാകും. നിങ്ങളുടെ വിഗ്രഹങ്ങൾ തകർന്നു പോകും. നിങ്ങളുടെ ഹതന്മാരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഴിക്കും. ഞാൻ ഇസ്രായേൽ മക്കളുടെ ശവങ്ങളെ അവരുടെ വിഗ്രഹങ്ങളുടെ മുമ്പിലിടും. ഞാൻ അവരുടെ അസ്ഥികൾ നിങ്ങളുടെ ബലിപീഠങ്ങൾക്ക് ചുറ്റും ചിതറിക്കും. നിങ്ങളുടെ ബലിപീഠങ്ങൾ ഇടിഞ്ഞ ശൂന്യമാകും. നിങ്ങളുടെ വിഗ്രഹങ്ങൾ തകർന്ന് ഇല്ലാതാകും. നിങ്ങളുടെ വിഗ്രഹങ്ങളെ വെട്ടിവീഴ്ത്തും. നിങ്ങളുടെ പണികൾ നശിച്ചു പോകും. നിങ്ങൾ വസിക്കുന്ന പട്ടണങ്ങൾ പാഴായും പൂജാഗിരികൾ ശൂന്യമായും ഭവിക്കും. ഹതന്മാർ നിങ്ങളുടെ ഇടയിൽ വീഴും. ഞാൻ കർത്താവ് എന്ന് നിങ്ങളറിയും. എങ്കിലും നിങ്ങൾ ചിതറിപ്പോകുമ്പോൾ വാളിൽ നിന്നും രക്ഷിതരായവർ ജാതികളുടെ ഇടയിൽ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതിന് ഞാനൊരു ശേഷിപ്പിനെ കരുതും. എന്നെ വിട്ട് അന്യസംസർഗം ചെയ്യുന്ന അവരുടെ ഹൃദയത്തെയും വിഗ്രഹങ്ങളുടെ പിന്നാലെ തെറ്റിപ്പോയ അവരുടെ കണ്ണുകളെയും ഞാൻ തകർത്ത് കളയും. നിങ്ങളിൽ നിന്നും രക്ഷിതായവർ അവരെ അടിമപ്പെടുത്തി കൊണ്ടുപോയ ജാതികളുടെ ഇടയിൽ വച്ച് എന്നെ ഓർക്കും. അവരുടെ സകല മലിനതകളാലും അവർ ചെയ്ത പാപങ്ങൾ നിമിത്തവും അവരുടെ മുഖങ്ങൾ വാടിപ്പോകും. ഞാൻ കർത്താവെന്ന് അവർ അറിയും. ഈ ശിക്ഷ അവർക്ക് വരുത്തുമെന്ന് ഞാൻ വെറുതെയല്ല പറഞ്ഞിരിക്കുന്നത്. കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗ്രഹത്തിൻ്റെ ദോഷകരമായ സകല ഹീനതകളും നിമിത്തം നീ കൈകൊണ്ടടിച്ച് കാൽ കൊണ്ട് ചവിട്ടി ഹാ ദുരിതമെന്ന് പറയുക. അവർ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും പകർച്ചവ്യാധികൾ കൊണ്ടും വീഴും. വിദൂരസ്ഥർ മഹാമാരി കൊണ്ട് മരിക്കും. സമീപസ്ഥർ വാൾ കൊണ്ട് വീഴും. ശേഷിപ്പുള്ളവരും രക്ഷപ്പെട്ടവരും ക്ഷാമം കൊണ്ട് മരിക്കും. ഇങ്ങനെ ഞാൻ എൻ്റെ ക്രോധം അവരിൽ നിവർത്തിക്കും. അവർ തങ്ങളുടെ വിഗ്രഹങ്ങൾക്ക് ധൂപമർപ്പിച്ച സ്ഥലമായി ഉയർന്ന എല്ലാ കുന്നിന്മേലും എല്ലാ പർവ്വത ശിഖരങ്ങളിലും എല്ലാ പച്ചമരത്തിൻ കീഴിലും തഴച്ച എല്ലാ കരുവേലകത്തിൻ കീഴിലും അവരുടെ നിഹതന്മാർ അവരുടെ ബലിപീഠങ്ങളുടെ ചുറ്റും അവരുടെ വിഗ്രഹങ്ങളുടെ ഇടയിൽ വീണ് കിടക്കുമ്പോൾ ഞാനാകുന്നു കർത്താവെന്ന് നിങ്ങളറിയും. ഞാൻ അവരുടെ നേരെ കൈനീട്ടി അവരുടെ സകല വാസസ്ഥലങ്ങളിലും ദേശത്തെ ദെബ്ലാ ദേശത്തേക്കാൾ അധികവും നിർജ്ജനവും ശൂന്യവുമാക്കും. അപ്പോൾ കർത്താവ് ഞാനാകുന്നു എന്ന് അവർ അറിയും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാരക്മോ. ഹസ്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം. വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാട് എനിക്കുണ്ടായി, മനുഷ്യപുത്ര, കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവസാനം ദേശത്തിൻ്റെ നാലു ഭാഗത്തും ഇസ്രായേൽ ദേശത്തിന് അന്ത്യമായിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിനക്ക് അവസാനം വന്നിരിക്കുന്നു. ഞാൻ എൻ്റെ കോപം നിന്റെ മേലയച്ച് നിന്റെ പെരുമാറ്റത്തിന് അനുസൃതമായി നിന്നെ ന്യായം വിധിക്കും. നിന്റെ സകല മ്ലേച്ഛതകൾക്കും നിന്നോട് പകരം ചെയ്യും. എൻ്റെ കണ്ണിന് നിന്നോട് ദയ തോന്നുകയില്ല, ആദരിക്കുകയില്ല, ഞാൻ കരുണ കാണിക്കുകയില്ല. നിന്റെ നടപ്പിന് തക്കവണ്ണം നിന്നോട് പകരം ചെയ്യും. നിന്റെ മാലിന്യം നിന്റെ നടുവിൽ വെളിപ്പെടും. ഞാനാകുന്നു കർത്താവെന്ന് നിങ്ങളറിയും. കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒരനർത്ഥം ഇതാ വരുന്നു. അന്ത്യം വന്നിരിക്കുന്നു, അത് നിന്റെ നേരെ എഴുന്നേറ്റ് വരുന്നു. ഇതാ അത് വരുന്നു, ദേശവാസിയെ, ആപത്ത് നിനക്ക് വരുന്നു. കാലമായി നാൾ സമീപിച്ചു, മലകളിൽ ആർപ്പുവിളി,
സന്തോഷത്തിൻ്റെ വിളിയെല്ലാം. ഇപ്പോൾ ഞാൻ വേഗത്തിൽ എൻ്റെ ക്രോധം നിന്റെ മേൽ പകരും, എൻ്റെ കോപം നിന്നിൽ നിവർത്തിക്കും. ഞാൻ നിന്റെ ജീവിതത്തിനനുസരിച്ച് നിന്നെ വിധിച്ച് നിന്റെ സകല തിന്മകൾക്കും നിന്നോട് പകരം ചെയ്യും. എൻ്റെ കണ്ണിൽ ദയ തോന്നാതെ, ഞാൻ കരുണ കാണിക്കാതെ നിന്റെ നടപടിക്ക് തക്കവണ്ണം ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും. നിന്റെ തിന്മകൾ നിന്റെ നടുവിൽ വെളിപ്പെടും. കർത്താവായ ഞാനാകുന്നു ശിക്ഷിച്ചത് എന്ന് നിങ്ങൾ അറിയും. ഇതാ ദിവസം, ഇതാത് വരുന്നു. നിന്റെ ആപത്ത് ആരംഭിച്ചിരിക്കുന്നു. അനീതിയുടെ വടി പൂത്ത് അഹങ്കാരം തളർത്തു. അനീതി ദുഷ്ടയുടെ വടിയായി തീർന്നിരിക്കുന്നു. അവരിലോ അവരുടെ ആർഭാടത്തിലോ അവരുടെ സമ്പത്തിലോ അല്പവും ശേഷിക്കില്ല. അവരെക്കുറിച്ച് എനിക്ക് സഹതാപമുണ്ടാകിയില്ല. കാലം സമാഗതം നാളടുത്തിരിക്കുന്നു. അതിൻ്റെ സകല സമ്പാദ്യത്തിന്മേലും ക്രോധം വന്നിരിക്കാൻ സമ്പാദിക്കുന്നവൻ സന്തോഷിക്കേണ്ട, വിൽക്കുന്നവൻ ദുഃഖിക്കേണ്ട. അവൻ ജീവിച്ചിരുന്നാലും വിൽക്കുന്നവനെ വിറ്റത് മടക്കി കിട്ടുകയില്ല. ദർശനം അവരുടെ സമ്പാദ്യങ്ങളുടെ മേൽ തിരിച്ച് വരികയുമില്ല. ആരും മടങ്ങി വരികയില്ല. തിന്മയിൽ ജീവിതം കഴിക്കുന്ന ഒരുവനും ശക്തി പ്രാപിക്കുകയില്ല. അവർ കാഹളമൂതി സകലവും ഒരുക്കിയും. എന്നാൽ എൻ്റെ ക്രോധം അവരുടെ സകല സമ്പാദ്യത്തിന്മേലും വന്നിരിക്കാൻ ആരും യുദ്ധത്തിന് പോകുകയില്ല. പുറത്ത് വാള്, അകത്ത് പകർച്ചവ്യാധി, ക്ഷാമം. വയലിലിരിക്കുന്നവൻ വാൾ കൊണ്ട് മരിക്കും. പട്ടണത്തിലിരിക്കുന്നവൻ ക്ഷാമത്തിനും മഹാരോഗത്തിനും പാത്രമാകും. എന്നാൽ അവരിൽ രക്ഷപ്പെടുന്നവർ ഓടിപ്പോകുകയും ഓരോരുവനും പ്രാവുകളെ പോലെ മലകളിലിരുന്ന് കുറുകയും ചെയ്യും. എല്ലാവരും അവരുടെ പാപങ്ങളിൽ മരിക്കും. എല്ലാ കൈകളും തളരും. എല്ലാ മുഴങ്കാലുകളും വെള്ളം പോലെ ഒഴുകും. അവർ ചാക്ക് ധരിക്കും. ഭീതി അവരെ മൂടും. സകല മുഖങ്ങളിലും ലജ്ജയും എല്ലാ തലകളും മുണ്ഡനം ചെയ്യപ്പെട്ടുമിരിക്കും. അവർ തങ്ങളുടെ പണം വീഥികളിലെറിഞ്ഞ് കളയും. പൊന്ന് അവർക്ക് നിക്ഷിതമായി തോന്നും. അവരുടെ വെള്ളിക്കും പൊന്നിനും കർത്താവിൻ്റെ കോപദിവസത്തിൽ അവരെ വിടുവിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവരുടെ വിശപ്പ് അടങ്ങിയില്ല. അവരുടെ വയറ് നിറയുകയുമില്ല. അത് അവർക്ക് പാപഹേതുവായിരുന്നുവല്ലോ. അതുകൊണ്ടുള്ള ആഭരണങ്ങളുടെ ഭംഗി അവർ നികളത്തിനായി ഉപയോഗിച്ചു. അതുകൊണ്ട് അവർ തങ്ങൾക്ക് അശുദ്ധ വിഗ്രഹങ്ങളെയും മലിന ബിംബങ്ങളെയും ഉണ്ടാക്കി. ആകയാൽ ഞാനത് അവർക്ക് നിക്ഷിദ്ധമാക്കിയിരിക്കുന്നു. ഞാനത് അന്യരുടെ കയ്യിൽ കവർച്ചയായും ഭൂമിയിലെ ദുഷ്യന്മാർക്ക് കൊള്ളയായും കൊടുക്കും. അവർ അത് അശുദ്ധമാക്കും. ഞാൻ എൻ്റെ മുഖം അവരിൽ നിന്ന് തിരിക്കും. അവർ എൻ്റെ വിധി അശുദ്ധമാക്കും. കള്ളന്മാർ അതിനകത്ത് കടന്ന് അതിനെ അശുദ്ധമാക്കും. ദേശം വധം കൊണ്ടും നഗരം അക്രമം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ഞാൻ ജാതികളുടെ ഇടയന്മാരെ വരുത്തും. അവരവരുടെ വീടുകൾ കൈവശപ്പെടുത്തും. ഞാൻ ബലവാന്മാരുടെ മേന്മ ഇല്ലാതാക്കും. അവരുടെ വിശുദ്ധ സ്ഥലങ്ങളെ അവർ പിടിച്ചടക്കും. നാശം വന്നു, അവർ സമാധാനം അന്വേഷിക്കും. എന്നാൽ അത് ഉണ്ടാകിയില്ല. അപകടത്തിന്മേൽ അപകടവും തിന്മമേൽ തിന്മയും വന്നുകൊണ്ടിരിക്കും. അവർ പ്രവാചകനോട് ദർശനം ചോദിക്കും. എന്നാൽ പുരോഹിതരിൽ നിന്ന് ഉപദേശവും വയോധികരിൽ നിന്നും ആലോചനയും നഷ്ടപ്പെടും. രാജാവ് ദുഃഖിക്കും. പ്രഭുവിന് നാശം ഭവിക്കും. ദേശത്തെ ജനത്തിൻ്റെ കൈകൾ വിറയ്ക്കും. ഞാൻ അവരുടെ നടപടിക്ക് തക്കവണ്ണം അവരോട് പ്രതികാരം ചെയ്യും. അവർക്ക് ചേരുന്ന വിധത്തിൽ അവരെ വിധിക്കും. ഞാനാകുന്നു കർത്താവെന്ന് അവർ അറിയും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാരക്മോ. ഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം. 6-ാം ആണ്ട് 6-ാം മാസം 5-ാം തീയതി ഞാൻ ഭവനത്തിലിരിക്കുകയും യഹൂദാ പ്രധാനികൾ എൻ്റെ മുമ്പിലിരിക്കുകയും ചെയ്തപ്പോൾ അവിടെ കർത്താധികർത്താവിൻ്റെ കൈ എൻ്റെ മേൽ വന്നു.
അപ്പോൾ ഞാൻ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം കണ്ടു. അവൻ്റെ അരമുതൽ കീഴോട്ട് അഗ്നിപ്രഭ പോലെയും അരമുതൽ മേലോട്ട് പ്രഭ പോലെയും ദിവ്യദർശനം പോലെയുമായിരുന്നു. അവൻ കൈപോലെ ഒന്ന് നീട്ടി എന്നെ മുടിക്ക് പിടിച്ചു. ആത്മാവിനെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യേ ഉയർത്തി. ദിവ്യദർശനങ്ങളിലൂടെ എറുശ്ലേമിൽ വടക്കോട്ടുള്ള അകത്തെ വാതിൽകൾ കൊണ്ടുചെന്നു. അവിടെ വൈരാഗ്യം ജനിപ്പിക്കുന്ന വൈരാഗ്യത്തിൻ്റെ സ്തംഭം ഉണ്ടായിരുന്നു. അവിടെ ഞാൻ സമതലത്ത് കണ്ട ദർശനം പോലെ ഇസ്രായേലിലെ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടായിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, കണ്ണുയർത്തി വടക്കോട്ട് നോക്കുക എന്ന് കൽപ്പിച്ചു. ഞാൻ വടക്കോട്ട് നോക്കി. യാഗപീഠത്തിൻ്റെ വാതിലിന് വടക്കോട്ട് പ്രവേശനത്തിങ്കിൽ ആ വൈരാഗ്യസ്തംഭം കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, അവർ എന്ത് ചെയ്യുന്നുവെന്ന് നീ കണ്ടുവോ? ഞാൻ എൻ്റെ വിശുദ്ധ മന്ദിരം വിട്ടുപോകേണ്ടതിന് ഇസ്രായേൽ ഗ്രഹം അവിടെ ചെയ്യുന്ന മഹാമ്ലേച്ഛതകൾ നീ കണ്ടല്ലോ. അവർ എൻ്റെ വിശുദ്ധ സ്ഥലത്തു നിന്നും അകന്ന് പോയിരിക്കുന്നു. ഇതിലും വലിയ തിന്മകളെ നീ കാണുമെന്നറിൽ ചെയ്തു. അവൻ എന്നെ പ്രാകാരത്തിൻ്റെ വാതിൽകൾ കൊണ്ടുപോയി. ഞാൻ നോക്കിയപ്പോൾ ചുവരിൽ ഒരു ദ്വാരം കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ചുവർ കുത്തിത്തുറക്കുക എന്ന് പറഞ്ഞു. ഞാൻ ചുവര് കുത്തിത്തുറന്നപ്പോൾ ഒരു വാതിൽ കണ്ടു. അവൻ എന്നോട്, അകത്ത് ചെന്ന് അവർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാപാപങ്ങൾ കാണുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ ചെന്നു. വെറുക്കത്തക്ക ഓരോ ഇനം ഇഴജാതികളെയും ഇസ്രായേൽ ഭവനത്തിൻ്റെ സകല വിഗ്രഹങ്ങളെയും ചുവരിന്മേൽ ചുറ്റും വരച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അവയുടെ മുമ്പിൽ ഇസ്രായേൽ ഗ്രഹത്തിൻ്റെ മൂപ്പന്മാരിൽ 70 പേരും ഷാഫാന്റെ മകനായ ഏയസന്യ അവരുടെ നടുവിലും ഓരോരുവൻ കയ്യിൽ ധൂപകലശം പിടിച്ചുകൊണ്ടും നിന്നു. ധൂപവാസന ഉയർന്നുകൊണ്ടിരുന്നു. അപ്പോഴവൻ എന്നോട്, മനുഷ്യപുത്ര, ഇസ്രായേൽ ഗ്രഹത്തിൻ്റെ മൂപ്പന്മാർ ഇരുളിൽ ഓരോരുവൻ താന്താൻ്റെ ബിംബങ്ങളുടെ മുറികളിൽ ചെയ്യുന്നത് നീ കാണുന്നുവോ? കർത്താവ് നമ്മെ കാണുന്നില്ല, കർത്താവ് ദേശം വിട്ടുപോയിരിക്കുന്നു എന്ന് അവർ പറയുന്നു എന്നാരുളി ചെയ്തു. അവർ ഇതിലും വലിയ തിന്മകൾ ചെയ്യുന്നത് നീ കാണുമെന്ന് അവൻ എന്നോട് പറഞ്ഞു. അവൻ എന്നെ ദേവാലയത്തിൽ വടക്കോട്ടുള്ള വാതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി. അവിടെ സ്ത്രീകൾ തോമസിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഇത് നീ കണ്ടല്ലോ, ഇതിലും വലിയ മ്ലേച്ഛതകൾ ഇനിയും കാണുമെന്ന് പറഞ്ഞു. അവൻ എന്നെ ദേവാലയത്തിൻ്റെ അകത്തെ പ്രാകാരത്തിൽ കൊണ്ടുപോയി. കർത്തൃമന്ദിരത്തിൻ്റെ വാതിൽകൾ മണ്ഡപത്തിനും യാഗപീഠത്തിനും മധ്യേ ഏകദേശം 25 പേർ തങ്ങളുടെ പിൻഭാഗം കർത്തൃമന്ദിരത്തിൻ്റെ നേരെയും മുഖം കിഴക്കോട്ടും തിരിച്ചുകൊണ്ടും നിന്നിരുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. അപ്പോഴവൻ എന്നോട്, മനുഷ്യപുത്ര, നീ കാണുന്നല്ലോ, യഹൂദാ ഭവനം ഇവിടെ ചെയ്യുന്ന തിന്മകൾ പോരാഞ്ഞിട്ടോ അവർ എന്നെ കൂടുതൽ കോപിപ്പിക്കുവാൻ ദേശമെല്ലാം അക്രമം കൊണ്ട് നിറയ്ക്കുന്നത്. കണ്ടില്ലേ അവർ നാശാരന്ധ്രം തുറക്കുന്നത്? ആകയാൽ ഞാനും ക്രോധത്തോടെ പ്രവർത്തിക്കും. എനിക്ക് ദയ തോന്നുകയില്ല, ഞാൻ കരുണ കാണിക്കുകയില്ല. അവർ ഉച്ചത്തിലെന്നോട് നിലവിളിച്ചാലും ഞാൻ അപേക്ഷ കേൾക്കുകയില്ല എന്ന് അരുളി ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാരിക്മോ. ഹസ്കിയിൽ പ്രവാചകന്റെ പുസ്തകം 9 അധ്യായം. അനന്തരം ഞാൻ കേൾക്കെ അവൻ അത്യുച്ചത്തിൽ വിളിച്ചു, നഗരത്തിൻ്റെ വിനാശകരെ അടുത്ത് വരുവിൻ, ഓരോരുവനും വിനാശായുധം കയ്യിലെടുക്കട്ടെ എന്ന് കൽപ്പിച്ചു. അപ്പോൾ 6 ഓരോരുവനും മഴു കയ്യിലെടുത്തുകൊണ്ട് മേൽ വടക്കോട്ടുള്ള പടിവാതിൽ വഴിയായി വന്നു. അവരുടെ നടുവിൽ ചണവസ്ത്രം ധരിച്ച് അരയിൽ എഴുത്തുകാരൻ്റെ സഞ്ചിയുമായി ഒരുവൻ ഉണ്ടായിരുന്നു. അവൻ അകത്ത് കടന്ന് താമ്രയാഗപീഠത്തിൻ്റെ സമീപം നിന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അതിരുന്നിരുന്ന ക്രൂപയിൽ നിന്നും
ആലയത്തിൻ്റെ പ്രവേശന പടിക്കൽ വന്നിരിക്കുന്നു. പിന്നെ അവൻ ചണവസ്ത്രം ധരിച്ച് അരയിൽ എഴുത്തുകാരൻ്റെ സഞ്ചിയുമായി നിന്നിരുന്നവനെ വിളിച്ചു. അവനോട്, കർത്താവ്, നീ യെരുശലേം നഗരത്തിൻ്റെ നടുവിൽ കൂടെ ചെന്ന് അതിൽ നടക്കുന്ന സർവ തിന്മകളും ഓർത്ത് നെടുവിറുപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരു അടയാളം വരയ്ക്കുക എന്ന് കൽപ്പിച്ചു. അവരോട് ഒരുമിച്ചുണ്ടായിരുന്നവരോട്, ഞാൻ കേൾക്കേ അവൻ, നിങ്ങൾ എൻ്റെ പിന്നാലെ നഗരത്തിൽ കൂടി ചെന്ന് സംഹരിപ്പിൻ. നിങ്ങളുടെ കണ്ണിന് ദയ തോന്നരുത്, നിങ്ങൾ കരുണ കാണിക്കുമരുത്. വൃദ്ധന്മാരെയും യുവാക്കളെയും കന്യകമാരെയും പൈതങ്ങളെയും സ്ത്രീകളെയും കൊന്ന് കളയുവിൻ. എന്നാൽ അടയാളമുള്ള ഒരുവനെയും തുടരുത്, എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ തുടങ്ങുവീനെന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ ആലയത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്ന മൂപ്പന്മാരുടെ ഇടയിൽ തുടങ്ങി. അവൻ അവരോട്, നിങ്ങൾ ആലയത്തെ അശുദ്ധമാക്കി പ്രാകാരങ്ങളെ നിഹതന്മാരെ കൊണ്ട് നിറപ്പിൻ, പുറപ്പെടുവീനെന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ പുറപ്പെട്ടു നഗരമാകെ സംഹാരം നടത്തി. അവരെ കൊന്ന് കളഞ്ഞ ശേഷം ഞാൻ മാത്രം ശേഷിച്ചു. ഞാൻ കവിണ്ണു വീണു, കർത്താദി കർത്താവേയും, യെരുശലേമിന്മേൽ നിന്റെ ക്രോധം ചിന്തുന്നതിനാൽ ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെല്ലാം സംഹരിക്കുമോ എന്ന് നിലവിളിച്ചു. അതിന് അവൻ എന്നോട്, ഇസ്രായേൽ ഗ്രഹത്തിൻ്റെയും യഹൂദാ ഗ്രഹത്തിൻ്റെയും അകൃത്യം ഏറ്റവും വലുതായിരിക്കുന്നു. ദേശം കൊലപാതകം കൊണ്ടും നഗരം അധർമ്മം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ദൈവം ദേശത്തെ വിട്ടുപോയിരിക്കുന്നു, ദേശം കാണുന്നില്ല എന്ന് അവർ പറയുന്നു. ഞാനോ ദയ തോന്നാതെയും ഞാൻ കരുണ കാണിക്കാതെയും അവരുടെ പ്രവർത്തിക്കാത്തക്കവണ്ണം അവരുടെ തലമേൽ പ്രതികാരം ചെയ്യുമെന്നറിയി ചെയ്തു. ചണവസ്ത്രം ധരിച്ച് അരയിൽ സഞ്ചിയുമുള്ള പുരുഷനോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചു. ദൈവമേ സ്തുതിക്ക് യോഗ്യമാകുന്നു. ഹസ്കിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം. അനന്തരം ഞാൻ നോക്കിയപ്പോൾ ക്രൂബേന്മാരുടെ തലയ്ക്കുമീതേ ഉണ്ടായിരുന്ന വിധാനത്തിൽ നീലക്കല്ലുപോലുള്ള സിംഹാസനത്തിൻ്റെ സാദൃശ്യത്തിലൊരു രൂപം അവയുടെ മേൽ കണ്ടു. അവൻ ചണവസ്ത്രം ധരിച്ച പുരുഷനോട് സംസാരിച്ചു, നീ ക്രൂപകളുടെ കീഴെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്രങ്ങളുടെ നടുവിൽ ചെന്ന് ക്രൂപകളുടെ ഇടയിൽ നിന്ന് നിന്റെ കൈ നിറയെ തീക്കനലെടുത്ത് നഗരത്തിന്മേൽ വിതറുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ കാണുകയെ അവൻ ചെന്നു. ആൾ അകത്ത് ചെല്ലുമ്പോൾ ക്രൂപേന്മാർ ആലയത്തിൻ്റെ വലത് ഭാഗത്ത് നിന്നു. മേഘവും അകത്തെ പ്രാകാരത്തിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ദൈവമഹത്വം ക്രൂപേന്മാരുടെ മേൽ നിന്ന് പൊങ്ങി ആലയത്തിൻ്റെ പ്രവേശന പടിക്ക് മീതെ നിന്നു. ആലയം മേഘം കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രാകാരവും ദൈവമഹത്വത്തിൻ്റെ ശോഭ കൊണ്ട് നിറഞ്ഞിരുന്നു. ക്രൂപേന്മാരുടെ ചിറകടിയുടെ ശബ്ദം പുറത്തെ പ്രാകാരം വരെ സർവശക്തനായ ദൈവം സംസാരിക്കുന്ന നാദം പോലെ കേട്ടിരുന്നു. എന്നാൽ അവൻ ചണവസ്ത്രം ധരിച്ച പുരുഷനോട്, നീ ക്രൂപേന്മാരുടെ ഇടയിൽ നിന്നും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചക്രങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ അഗ്നിയെടുക്കുക എന്ന് കൽപ്പിച്ചപ്പോൾ അവൻ ചെന്ന് ചക്രങ്ങളുടെ അടുത്ത് നിന്നു. ഒരു ക്രൂപേന്മാരുടെ നിന്നുള്ള തൻ്റെ കൈ ക്രൂപേന്മാരുടെ നടുവിലുള്ള തീയിലേക്ക് നീട്ടി കുറേ എടുത്ത് ചണവസ്ത്രം ധരിച്ചവൻ്റെ കയ്യിൽ കൊടുത്തു. അവനത് വാങ്ങി പുറപ്പെട്ടു. ക്രൂപേന്മാരുടെ ചിറകുകൾക്ക് കീഴെ മനുഷ്യൻ്റെ കൈ പോലെ ഒന്ന് കാണപ്പെട്ടു. ഞാൻ ക്രൂപേന്മാരുടെ അരികെ 4 ചക്രം കണ്ടു. ഓരോ ക്രൂപയുടെയും അരികെ ഓരോ ചക്രമുണ്ടായിരുന്നു. ചക്രങ്ങളുടെ കാഴ്ച പുഷ്യരാഗം പോലെയായിരുന്നു. അവയുടെ രൂപവും 4 ഒരുപോലെയായിരുന്നു. ചക്രത്തിൽ കൂടി മറ്റൊരു ചക്രമുള്ളതുപോലെ അവയ്ക്ക് 4 ഭാഗത്തേക്കും പോകാം.
തിരിയേണ്ട ആവശ്യമില്ലാതെ മുൻചക്രം പോകുന്നിടത്തേക്ക് അതിൻ്റെ പിന്നാലെ അവ പോകും. പോകുമ്പോൾ തിരിയുകയുമില്ല. അവയുടെ ദേഹം മുഴുവനും പുറത്തും കയ്യിലും ചിറകിലും ചക്രത്തിലും നാലിനുമുള്ള ചക്രത്തിൽ ചുറ്റിത്തിരിയുന്ന കണ്ണുകളുമുണ്ടായിരുന്നു. ചക്രങ്ങൾക്കോ ഞാൻ കേൾക്കെ ചുഴലികൾ എന്ന പേർ വിളിക്കപ്പെട്ടു. ഓരോന്നിനും നന്നാല് മുഖമുണ്ടായിരുന്നു. ഒന്നാമത്തെ മുഖം ക്രൂപമുഖവും രണ്ടാമത്തേത് മനുഷ്യമുഖവും മൂന്നാമത്തേത് സിംഹമുഖവും നാലാമത്തേത് കഴുക മുഖവുമായിരുന്നു. ക്രൂപകൾ മേലോട്ട് ഉയർന്നു. ഇത് ഞാൻ കേബാർ നദീതീരത്ത് വച്ച് കണ്ട ജീവികൾ തന്നെ. ക്രൂപന്മാർ പോകുമ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്ന് പോകുമായിരുന്നു. ഭൂമിയിൽ നിന്ന് പൊങ്ങുവാൻ ക്രൂപകൾ ചിറക വിടർത്തുമ്പോൾ ചക്രങ്ങൾ അവയുടെ പാർശ്വം വിട്ട് മാറുകയില്ല. ജീവിയുടെ ആത്മാവ് ചക്രങ്ങളിലായിരുന്നത് കൊണ്ട് അവ നിലയ്ക്കുമ്പോൾ ഇവയും നിൽക്കും. അവ പൊങ്ങുമ്പോൾ ഇവയും പൊങ്ങും. പിന്നെ ദൈവ മഹത്വം ആലയത്തിൻ്റെ പ്രവേശനം വിട്ട് പുറപ്പെട്ട് ക്രൂപകളിന്മേതെ വന്ന് നിന്നു. അപ്പോൾ ക്രൂപകൾ ചിറക വിടർത്തി. ഞാൻ കാണുകെ ഭൂമിയിൽ നിന്നും മേലോട്ട് ഉയർന്നു. അവ പൊങ്ങിയപ്പോൾ ചക്രങ്ങളും സമീപത്ത് ഉണ്ടായിരുന്നു. എല്ലാം വാതിലിൻ്റെ കിഴക്കേ പടിവാതിൽക്ക് ചെന്ന് നിന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വവും അവയ്ക്ക് മീതെ നിന്നു. ഇത് ഞാൻ കേബാർ നദീതീരത്ത് വച്ച് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കീഴെ കണ്ട ജീവികൾ തന്നെ. അവ ക്രൂപകളെന്ന് ഞാൻ ഗ്രഹിച്ചു. ഓരോന്നിനും നന്നാല് മുഖവും നന്നാല് ചിറകും ഉണ്ടായിരുന്നു. ചിറകിൻ കീഴെ മനുഷ്യ കൈപോലെ ഒന്ന് ഉണ്ടായിരുന്നു. അവയുടെ മുഖാവൃതി ഞാൻ കേബാർ നദീതീരത്ത് വച്ച് കണ്ട മുഖങ്ങൾ തന്നെയായിരുന്നു. അവരുടെ മുഖവും അവ തന്നെയും. അവ ഓരോന്നിനും നേരെ മുന്നോട്ട് പോയിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാരക്മോ.